ഏഹ് ഇന്ന് നമുക്ക് പടവലങ്ങ തോരൻ എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ആർക്കും ശരിക്കും പടവലങ്ങ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടും, കഴിക്കാനായിട്ട് നല്ലതാണ്. ആദ്യം ഈ സൈസിൽ 2 പടവലങ്ങയാണ് ഇപ്പം ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സൈസിൽ മുറിച്ചെടുക്കുക. എന്നിട്ട് അതിലെ ഉള്ളിലെ കുരു കളയണമല്ലോ. ഞാൻ ആ പടവലങ്ങ എടുക്കുമ്പോഴത്തേനും അതിൻ്റെ ഇടയിൽ കൂടി പെണ്ണ് കൈ കൊണ്ടുവന്നു ഇതേപോലെ ഈ പീസിന് അനുസരിച്ച് വെക്കുക. എന്നിട്ട് അതിനാവശ്യമായ തേങ്ങ, ഉള്ളി, പിന്നെ ഇതിൽ കാന്താരി മുളകാണ് നമ്മളിടുന്നത്. ഇവിടെ പിന്നെ കാന്താരി മുളക് ഇഷ്ടത്തിനുള്ളതുകൊണ്ട് കാന്താരി മുളക് ഇടുന്നു. പിന്നെ 2 വെളുത്തുള്ളി, പിന്നെ അതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകം, പിന്നെ കറിവേപ്പില. അപ്പോൾ പടവലങ്ങ അരിഞ്ഞ് വെച്ചത് നമ്മൾ ലേശം വെള്ളം, ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും ഇട്ട് അത് നമ്മൾ വേവിക്കാൻ വെക്കണം. ചെറിയൊരു വേവേ ഉള്ളൂ. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒന്ന് ചതച്ചെടുത്ത ആ തേങ്ങയുടെ കൂട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കുക. അത് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ കടുക് പൊട്ടിക്കുക, സാധാരണ കടുക് പൊട്ടിക്കുന്ന പോലെ അതിലേക്കിട്ട് പൊട്ടിക്കുക. സിമ്പിൾ പടവലങ്ങ